ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ ബുള്ളറ്റ് ജഗൻ ലൈഫ് ഫോക്കസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മളുടെ കമ്പനി ഇറങ്ങിയ ഡീസൽ ബുള്ളറ്റ് 520 ഇഞ്ചൻ. അപ്പോൾ ഇതിൽ ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ ഓയിൽ ലീക്ക് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ സ്ഥിരമായിട്ട് പറയാൻ സാധ്യത കൂടുതലായിട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഭാഗമാണ് അതിൻ്റെ റോക്രാം കപ്പ്. ഇതാണ് അതിൻ്റെ റോക്രാം കപ്പ്. ഈ കപ്പിന് വരുന്ന പാക്കിംഗ്, ഇതാണ് റോക്രാം കപ്പിൻ്റെ പാക്കിംഗ് വരിക. ഈ പാക്കിങ് ചില വണ്ടികൾക്ക് ഡാമേജ് ആകുമ്പോൾ ആ വഴി ഓയിൽ പുറത്തേക്ക് ചാടാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ പാക്കിങ് റിമൂവ് ചെയ്ത് കുറച്ച് സിലിക്കോൺ പേസ്റ്റൊക്കെ ഇട്ടത് റീസെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഭാഗത്തുള്ള ഓയിൽ നിൽക്കും. പിന്നെ അതിന് മേലെ വരുന്ന ക്യാപ്പാണ് ഓവർഫ്ലോ ഓയിൽ ബീത്തർ വഴി ചെറിയ തോതിലൊക്കെ ചിലപ്പോൾ പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട്. കുറച്ച് വണ്ടി റണ്ണിങ് ഒക്കെ കൂടുമ്പോൾ ചെറിയ തോതിൽ ചാടുമ്പോൾ ഇതിലൊരു ബീത്തർ ട്യൂബ്, ഇതിനെ നേരെ ഓപ്പോസിറ്റ് തിരിച്ച് ഒരു ട്യൂബ് അങ്ങനെ ഇഞ്ചിൻ്റെ ഈ അടിവശത്തൂടെ താഴേക്ക് എടുത്ത് അത് ഇങ്ങനെ ഈ സൈഡ് കൂടെ അങ്ങനെ പുറത്തേക്ക് എടുക്കാൻ പറ്റും. പുറത്തേക്ക് എടുത്ത് താഴേക്ക് വിട്ട് കഴിഞ്ഞാൽ ആ ഓയിൽ ആ വഴി 2-3 ഡ്രോപ്പുള്ളത് പുറത്തേക്ക് പോകും. അപ്പോൾ ഇവിടെ ഒരുവിധം ഓയിൽ നിങ്ങൾക്ക് ലീക്ക് വരുന്നത് സ്റ്റോപ്പാകും. പിന്നെ ഇതാണ് ഓയിൽ ഗേജ്. ഈ ഓയിൽ ഗേജിൻ്റെ ഈ താഴ്ഭാഗം, ഇതാണ് ഓയിൽ ഗേജിൻ്റെ ഭാഗം താഴ്ഭാഗത്ത് വരുന്നത്, കണ്ടല്ലേ? ഈ ഭാഗത്ത് ഒരുപാട് ലൂസ് വരുമ്പോൾ ഈ ഭാഗത്തു കൂടിയും ഓയിൽ ലീക്ക് വരുന്ന പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇഞ്ചിൻ്റെ ഈ കേസിൻ്റെ ഭാഗങ്ങളിലൊക്കെ വൃത്തികേട് കൂടുതലായി വരും. അപ്പോൾ ഈ ഗേജ് സെപ്പറേറ്റായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് റിമൂവ് ചെയ്തിട്ട് ആ ഗേജും കൂടെ ഒന്ന് മാറ്റി കൊടുക്കും. പിന്നെ ഇതിൻ്റെ ഇഞ്ചൻ നമ്പർ, ഈ കാണുന്ന ഭാഗമാണ് ഇതിന് ഇഞ്ചൻ നമ്പർ വരിക. ഒരുപാട് ആളുകൾക്ക് ചിലപ്പോൾ ഈ റിന്യൂവൽ എടുക്കുന്ന സമയങ്ങളിലൊക്കെ ഇതിന് ഇഞ്ചൻ നമ്പർ അറിയാതെ ഒരുപാട് കൺഫ്യൂഷൻ ആകുന്നുണ്ട്. പല ഭാഗത്തും അഴിച്ചു നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്തായിട്ടാണ് അതിൻ്റെ ഇഞ്ചൻ നമ്പർ വരുന്നത്. അതൊന്ന് വൃത്തിയായി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ ക്ലിയറായിട്ട് കണ്ട് അത് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്ന ഭാഗം നമ്മുടെ ഡീകംപ്രസറിൻ്റെ അല്ലേ, ഈ ലിവറിൻ്റെ ഭാഗത്തും ലീക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ ലീക്ക് വരുമ്പോൾ ഇത് റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തൊരു ഓറിങ് വരും. ആ ഓറിങ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഭാഗത്തുള്ള ലീക്കും പൂർണ്ണമായിട്ടും ബ്രേക്ക് ആകുന്നതാണ്. പിന്നെ കാണുന്നത് ഈ പി ടി എ കവറിനോട് വരുന്ന ലീക്ക്. ഈ പി ടി എ കവറിന് വരുന്ന ലീക്ക്, ഇതിന് വരുന്നൊരു പാക്കിംഗ് ഉണ്ട്. ആ പാക്കിങ് റിമൂവ് ചെയ്തിട്ട് ആ പാക്കിംഗ് കൂടി ഇട്ടെടുത്താൽ ആ ഭാഗത്തുള്ള ലീക്കും പൂർണ്ണമായിട്ടും നിൽക്കുന്നതാണ്. ഒരു സിലിക്കോൺ പേസ്റ്റൊക്കെ ഇട്ട് റീസെറ്റ് ചെയ്യുമ്പോൾ. പിന്നെ ഇതിൻ്റെ അകത്തൊരു ഓയിൽ സീൽ വരും. ആ ഭാഗത്തൊക്കെ ഓയിൽ സീലിന് വല്ല കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ വരുന്നത് ഓയിൽ ഫിൽട്ടർ, അത് ഈ സൈഡിലാണ് വരിക. അതിൻ്റെ അകത്ത് നേരെ ഈ ബെഡ്, ഇതാണ് ഗിയർ ബോക്സിനുള്ള ഇഞ്ചിൻ്റെയും ബെഡ്. ഈ ബെഡിൻ്റെ ഉൾവശത്തായിട്ട് വരുന്നത് ഈ കാണുന്നതാണ് അതിൻ്റെ ഓയിൽ ഫിൽറ്ററിൻ്റെ നെറ്റ്. അത് റിമൂവ് ചെയ്തിട്ട് അതൊന്ന് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് റീസെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഓയിൽ ലീക്കിൻ്റെ പരമായിട്ടുള്ള ഇഷ്യൂസുകൾ പൂർണ്ണമായിട്ടും ബ്രേക്ക് ആകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം.